ശക്തമായ പേമാരിയെ തുടർന്ന് ആശങ്കയിൽ മലപ്പുറം ജില്ല. ആടിൻപാറയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ചെറിയ തോതിലുള്ള ഉരുൾപൊട്ടലിൽ പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ്. നിലമ്പൂർ കവളപ്പാറയിലും പാതാറിലും സമാന സ്ഥിതിയാണ്. ചാലിയാർ തീരത്തുള്ളവരോട് അടിയന്തര ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ബുധനാഴ്ച വൈകുന്നേരം 6-നാണ് ആടിൻപാറ ജലവൈദ്യുത പദ്ധതിക്ക് മുകളിലായി ഉരുൾപൊട്ടലുണ്ടായത്. ഇതോടെ കാഞ്ഞിരപ്പുഴയിലൂടെ മലവെള്ളപ്പാച്ചിലുണ്ടായി. അകമ്പാടം എരുമമുണ്ട റോഡിലെ മതിൽമൂല ഭാഗത്ത് വെള്ളം ഇരച്ചു കയറി. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. 2018-ലും 2019-ലും ഈ മേഖലയിൽ ചെറുതും വലുതുമായ നിരവധി ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായത്. 2018-ൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് മതിൽമൂലയിലെ 52 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ശക്തമായ കാറ്റിലും മഴയിലും മലപ്പുറം ജില്ലയിൽ പരക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കടലുണ്ടിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നത് പ്രളയ ഭീഷണി ഉയർത്തുന്നുണ്ട്. മഴ തുടർന്നാൽ താഴ്ന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വെള്ളത്തിനടിയിലാകും. മരങ്ങളും കൊമ്പുകളും വീണ് നിരവധി വീടുകൾ ഭാഗികമായി തകർന്നു. കൃഷിനാശവും വ്യാപകമാണ്. പലയിടത്തും മരം വീണ് റോഡുകളിൽ ഗതാഗതം സ്തംഭിച്ചു. അഗ്നിരക്ഷാസേന എത്തിയാണ് പുനഃസ്ഥാപിച്ചത്. നിലമ്പൂർ മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. മുണ്ടേരിയിലെ മരപ്പാലം ഒലിച്ചുപോയി. കഴിഞ്ഞ പ്രളയത്തിൽ പാലം ഒലിച്ചുപോയ ശേഷം സ്ഥാപിച്ച മുളപ്പാലമാണ് ഒലിച്ചുപോയത്. ഇതോടെ ഇരുട്ടുകുത്തി, വാണിയമ്പലം, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി കോളനികൾ ഒറ്റപ്പെട്ടു. അരീക്കോട്, തെരട്ടമ്മൽ, മൂർക്കനാട് റോഡ് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പുന്നപ്പുഴ, കാഞ്ഞിരപ്പുഴ, ചാലിയാർ പുഴകൾ പലയിടത്തും കരകവിഞ്ഞൊഴുകുന്നു. കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ പ്രദേശത്തു നിന്നടക്കം കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. നിലമ്പൂരിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. ഭൂതാനം, പൂളപ്പാടം, എരുമമുണ്ട സ്കൂളുകളിലാണ് ക്യാമ്പുകൾ ആരംഭിച്ചത്. 30 കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റി. നിലമ്പൂർ ജനതപ്പടിയിൽ സംസ്ഥാന പാതയിൽ വെള്ളം കയറി. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. വയനാട്ടിലെ കനത്ത മഴയിൽ ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകി. നിലമ്പൂരിലെ പല പ്രദേശങ്ങളും ഭീതിയിലാണ്. സുരക്ഷാ സംവിധാനങ്ങൾ മേഖലയിൽ ഒരുക്കിയിട്ടുണ്ടെങ്കിലും തോരാതെ പെയ്യുന്ന മഴ ആശങ്ക കൂട്ടുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മലബാർ ടൈംസ്.